യെസ്, അപ്പം നമ്മൾ ബീച്ചിലോട്ട് വരികയാണ്. മെൽബേൺ സെൻട്രൽ ബീച്ച്. ഡോഗ്സൊക്കെ വരുന്നു. കടൽ കാണാവോ? ഇവിടെ ഒരു പെറ്റ് ഡോഗ് ഉണ്ട്. വെൽക്കം ടു കെർഫേർഡ് റോഡ് പയർ. ഇതാണ് നമ്മുടെ ലേക്കിലേക്ക്. അയ്യോ ഭയങ്കര കാറ്റ്. നല്ല ബീച്ച്. ഇവിടെ സാൻഡ് ഉണ്ട്. അപ്പുറത്തേക്ക് സാൻഡിലേക്ക് എൻട്രി ഇല്ലേ? പക്ഷെ ഷൂസൊക്കെ പ്രശ്നമല്ലേ? ഇത് കണ്ടോ, കടൽ. ഓ എന്തോ തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇങ്ങനെ നടക്കുന്നതാണ്. കടലിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ അറ്റം വരെ പോകാൻ പറ്റും. കടൽ കാണിക്കട്ടെ കേട്ടോ. കാണുന്നുണ്ട് വിചാരിക്കുന്നു. എനിക്ക് ഡേ ലൈറ്റിൽ വ്യൂസ് കണ്ടോ ഇവിടുത്തെ. ബ്യൂട്ടിഫുൾ വ്യൂസ്. ഫോട്ടോ ബ്യൂട്ടിഫുൾ വ്യൂസ് കേട്ടോ. ഭയങ്കര കണ്ടത് ഒരു പക്ഷി, കടൽ തീരത്ത് വന്നിരിക്കുന്ന പക്ഷി. കടൽ കാണുന്നുണ്ടോ? എന്തൊരു ഭംഗിയാണ് എൻ്റെ അമ്മയെ. നല്ല കാറ്റുമുണ്ട്. ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പോവാണ് ഒരു സീഗൾ അടുത്തൊന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. സമ്മതിക്കുന്നില്ല. സീഗൾ പറന്നുപോയി. അപ്പോൾ ഇതാണ്. അയ്യോ ഭയങ്കര കാറ്റ്. ഫോണ് കാറ്റത്ത് പറഞ്ഞു. ഇത്രയും കാറ്റാണ്. ഗംഭീര വ്യൂ. ചേട്ടാ ഭയങ്കര കാറ്റ്. ശിവേട്ടൻ ഇങ്ങനെ നടന്നു വരികയാണ്. കടൽ തീരത്തോട് നടന്നു വരുന്ന ശിവേട്ടൻ ഫോട്ടോ എടുത്തോണ്ട് വരികയാണ്. ശിവേട്ടന് നന്ദു അറ്റം വരെ പോയിട്ടുണ്ട്. കാണുന്നുണ്ടാവും, അറിഞ്ഞ അറ്റം വരെ പോകാൻ പറ്റില്ല കേട്ടോ. അമ്മാതിരി തണുപ്പും കാറ്റ് നമ്മളെ ബാക്കിലോട്ട് പുള്ളി ചെയ്യണം. അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമുക്ക് നമ്മളെ ഫ്രണ്ടിലോട്ട് വരാനേ പറ്റുന്നില്ല. കാറ്റ് ബാക്കിലോട്ട് പുള്ളി ചെയ്യണം. വെരി ഗ്രേറ്റ് എക്സ്പീരിയൻസ്. ശിവേട്ടൻ നന്ദു അറ്റം വരെ പോയിട്ടുണ്ട്. നമ്മൾ ബീച്ചിൻ്റെ സാൻഡ് സൈഡ് വന്നു. സാൻഡിലേക്ക് വളരെ ക്ലീൻ ബീച്ചാണ് കേട്ടോ. ഒരു വൃത്തികേടും ഇല്ല ഇവിടെ. ഇതെല്ലാവരും കൂടെ നിൽക്കുന്നു. സാൻഡ് ബീച്ച്. സാൻഡ് നമ്മൾ കണ്ട നമ്മളിപ്പോൾ പോയത് അത് വഴിക്കാണ്. താഴോട്ട് ഇറങ്ങി വെള്ളം നമ്മൾ വെള്ളത്തിൽ ഇറങ്ങാൻ പ്ലാൻ ചെയ്യുന്നു. വിജയുടെ കാലിൽ വന്ന് ടച്ച് ചെയ്തു വെള്ളം. തണുപ്പുണ്ടോ? നല്ല തണുപ്പുണ്ടാണ്. ഞാൻ വെള്ളം ടച്ച് ചെയ്യില്ലാതെ ഗംഭീരമായ സീകൾ കരയാണ്. കുറേ സീഗൾസ് ഉണ്ട്. പ്രാവ് പോലെ തന്നെയാണ്. ഇവിടുത്തെ സാൻഡ് കണ്ടോ? ഞാൻ സാൻഡിലോട്ട് നടക്കുന്നത്. ശിവേട്ടൻ സാൻഡിൽ കൂടെ നടക്കും. ശിവേട്ടൻ നടക്കും. അങ്ങനെ നല്ല മണ്ണ്. നല്ല ബ്യൂട്ടിഫുൾ മണ്ണ് കേട്ടോ. ഒരു ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആണ്. കുട്ടികളവിടെ ഫോട്ടോഷൂട്ട്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നീണ്ടു കിടക്കുന്ന കുറേ പെറ്റ് ഡോഗ്സ് ഉണ്ടെന്ന്. ബീച്ചിൽ കളിക്കാൻ വന്ന കുട്ടികളെ പോലെ ബീച്ചിൽ കളിക്കാൻ വരുന്ന പെറ്റ് ഡോഗ്സാണ് കൂടുതൽ. അടിപൊളിയാണ് കേട്ടോ. ഓല വീണ് കിടക്കണുണ്ടോ? നമ്മളെ തെങ്ങിൻ്റെ ഓല പോലെ ഈ മരത്തിൻ്റെ ഓല കിടക്കുന്നു. കുറേ ഓലകൾ ഉണങ്ങി വീഴുന്നുണ്ട്. ബിൽഡിങ്സ്, റോഡിങ്ങനെ കുറേ ബിൽഡിങ്സൊക്കെ ഇങ്ങനെ ഉണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടത്. നല്ല ബ്യൂട്ടിഫുൾ ബേബി. ഹായ്. വാക്കിങ്ങിന് വന്നിരിക്കുക ബീച്ചിൽ. ബ്യൂട്ടിഫുൾ. ഹായ് ബേബി. ഹായ്. ഹലോ. നല്ല ഫോട്ടോ ഫേസിങ് ആണ്. ഇങ്ങോട്ട് ഹലോ ഹലോ. ഹായ്. നന്ദു ടച്ച് ചെയ്യണം. ഇവിടെ നിന്ന് കുറച്ച് സൈഡിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്യണം. എന്തൊക്കെയാണ് കോഫി, ഡെസേർട്ട്സ് ഇതൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത്. രണ്ടുപേരും കൂടെ ഓർഡർ ചെയ്യണം. രണ്ട് പെറ്റ്സ്, അടിപൊളി പെറ്റ്സ്. എല്ലാവരോടും ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ഹായ്. നല്ല ഫ്രണ്ട്ലി ആണല്ലേ. ഹായ് ഹായ്. ഹലോ ഹായ്. ഹലോ. ഹലോ. ഇതെന്തോടെ രണ്ടാളും കൂടെ ആയി പപ്പടം എടുത്ത് വരുന്നു. ഇവിടെ അധികം പെറ്റ്സാണ്, സ്ട്രീറ്റ് ഡോഗ്സേ ഇല്ല. അവർ വളരെ ഫ്രണ്ട്ലി ഡോഗ്സാണ്. ഇപ്പോൾ കടൽ കാഴ്ചകളൊക്കെ കണ്ടു. അതിമനോഹരമായ കടൽ കാഴ്ചകളാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നത്. ഇത് സീഗിൾ ബേർഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ.